കുട്ടികളുടെ ടോയ്സാണ് ഈ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടോ, മല പോലെ കൂട്ടിയിട്ടിരിക്കുക. ജീപ്പ്, കാറ്, ലോറി ഇതെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ് കണ്ടോ. ജീപ്പ് കണ്ടോ, നല്ല അടിപൊളി ജീപ്പാണ്. പല കളറിലും ഇത് ഇവിടുന്ന് അവൈലബിൾ ആണ്. നല്ല സൂപ്പർ ബിൽഡ് ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ് എല്ലാം കണ്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഞാനിത് 2 മാസം മുമ്പ് ഈ കടയിൽ നിന്ന് തന്നെ ഒരു 2-3 ജീപ്പ് വാങ്ങിച്ചുകൊണ്ട് പോയത്. ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി കണ്ടുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ വന്നത്. വീണ്ടും 400 രൂപയാണ് MRP ഇതിനകത്ത് ഇട്ടേക്കുന്നുണ്ടോ. പക്ഷേ ഇവർ വിൽക്കുന്നത് 150 രൂപയ്ക്കാണ്. നല്ലതായിട്ട് ലാസ്റ്റ് ചെയ്യുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. ഈ കട മൊത്തം ഒരു ഓഫർ കടയാണ്. 50% കുറേയൊക്കെ സെലക്റ്റഡ് ആയിട്ടുള്ള ഐറ്റംസിൻ്റെ ഡിസ്കൗണ്ട് ഉണ്ട്. കടതി ട്രക്കൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. കുട്ടികൾക്കുള്ള ട്രക്ക്, ലോറി ടൈപ്പുകളൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം നല്ല മെറ്റീരിയലാണ്, നല്ലതായിട്ട് ലാസ്റ്റ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ MRP ഇവിടെ പറയുന്നത് 550 രൂപയാണ്. പക്ഷേ ഇവരിവിടെ വിൽക്കുന്നത് 200 രൂപയ്ക്കാണ്. ഈ വിലയ്ക്ക് ഇത് വാങ്ങുന്നവർക്ക് എന്താണേലും ലാഭമാണ് കേട്ടോ. ഇത് അടുത്ത JCBകളുടെ സെക്ഷനാണ്. ഇതെല്ലാം നല്ല അടിപൊളി മെറ്റീരിയലാണ്. JCBക്കൊക്കെ ഈ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹാൻഡിലൊക്കെ ഉണ്ട്. ഇതിൻ്റെ MRP എന്ന് പറയുന്നത് 320. ഇതിവിടെ വിൽക്കുന്നത് 150 രൂപയ്ക്കാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത്ര ഐറ്റംസ് ഈ കടയുടെ പുറത്തുള്ളതാണ്. ഇനി അകത്തേക്ക് കയറി നമുക്ക് കുറച്ചുകൂടി ഓഫേഴ്സിൻ്റെ ഉള്ള ഐറ്റംസ് ഞാൻ പരിചയപ്പെടുത്താം. ഇത് കണ്ടോ, ഇതെല്ലാം ഓരോ ബോക്സിൽ ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുക. ഇത് കണ്ടോ, ഞാനിത് വേറെ പുറത്തുള്ള കടകളിലൊക്കെ അന്വേഷിച്ചപ്പോൾ ഇതിനെല്ലാം വില 300 രൂപ 400 രൂപ റേഞ്ചാണ്. സസ്പെൻഷനൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. നല്ല അടിപൊളി സസ്പെൻഷനൊക്കെ ഉള്ള, ഫ്രിക്ഷനൊക്കെ ഉള്ള നല്ല വണ്ടികളാണ്. ഇതിന് 100 രൂപയുള്ളൂ കേട്ടോ. ഇതൊക്കെ കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് കണ്ട ടോയാണിത്. പല കളറിലും ഇത് അവൈലബിൾ ആണ്. ഈ ഓഫ് റോഡിങ് ടോയുടെ വില 100 രൂപയാണ്. ഇതൊക്കെയെന്ന് പറയുന്നത് 300ൻ്റെ കളക്ഷനാണ്. ഇത് വരുമ്പോൾ അപ്പോൾ കുറച്ച് ക്വാളിറ്റിയിൽ പിന്നെ മോഡൽസിലൊക്കെ കുറച്ച് വ്യത്യാസം വരും. ബ്രാൻഡ് അതുപോലത്തെ കണക്കുകളാണ്. അപ്പോൾ അതിനനുസരിച്ച് ശകലം വില വ്യത്യാസം വരും. 300 രൂപ റേഞ്ച് വരെ ഉള്ളത്. പിന്നെ ഇതുണ്ട് നല്ല പെർഫെക്റ്റ് ആർമി ട്രക്ക്. ഇതിൻ്റെ MRP എന്ന് പറയുന്നത് 150 150 രൂപയാണ് പുറത്തൊക്കെ. ഇവിടെ ഇത് വിൽക്കുന്നത് 100 രൂപയ്ക്കാണ്. 100 രൂപയ്ക്കുണ്ട് കേട്ടോ. നല്ല അടിപൊളി. ഇതുണ്ടോ ട്രാക്ടർ, 100 രൂപയുടെ മെറ്റീരിയലാണ്. നിങ്ങൾ MRP 149 കിടക്കുന്നത്. അങ്ങനെ 100 രൂപയുള്ളൂ. ഇതിന് 300 അല്ലേ? ഇതിന് 300 രൂപയുള്ളൂ കേട്ടോ. ബോണറ്റൊക്കെ പൊങ്ങിയിരുന്ന വണ്ടിയാണ്. അതിനെത്ര ചേട്ടാ? 400. ഹെലികോപ്റ്റർ 100 രൂപ. ഇതുണ്ട് 100 രൂപ. ഇത് 100 രൂപ. എല്ലാം ഫ്രിക്ഷനുള്ള വണ്ടിയാണ്. 100 രൂപ. ഓട്ടോറിക്ഷ ഞങ്ങൾ നേരത്തെ വാങ്ങിച്ചപ്പം 250 രൂപയായിരുന്നു. അപ്പോൾ ഇവിടെ ഇതിന് 100 രൂപയുള്ളൂ. നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ് കണ്ടോ. ഇത് ഞെക്കിയാലൊന്നും പൊട്ടത്തൊന്നുമില്ല. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ബസ് കണ്ടോ. ഇതിന് 100 രൂപ. ഇതെല്ലാം 100 രൂപയുള്ളൂ. ഇതുണ്ട്. കടയുടെ ഓണറിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. സാധാരണക്കാർക്കുള്ള കടയാണ്. ഒരു 100 രൂപ മുതൽ 200 ഇടയ്ക്കുള്ള ടോയ്സുകൾ, അത്യാവശ്യം മീഡിയം ക്വാളിറ്റിയിലുള്ള ടോയ്സുകൾ മാത്രമേ നമ്മൾ സപ്ലൈ ചെയ്യുന്നുള്ളൂ.
വില എങ്ങനെയാണ് ചേട്ടാ ഇതിന്? വില സാധാരണക്കാർക്കുള്ള വില തന്നെ 200-100 ഇടയ്ക്ക്. 200-100 ഇടയ്ക്ക്. പിന്നെ അതിൽ കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയതിനാണെങ്കിൽ അനുസരിച്ച് വലിപ്പം കൂടുന്നതനുസരിച്ച് റേറ്റ് കൂടും. അപ്പോൾ വില എന്ന് പറയുന്നത് 100-200 ഇടയ്ക്കാണ്. 200 ഇടയ്ക്കാണ് ഏറ്റവും കൂടുതൽ ടോയ്സുകളുള്ളത്. ഓക്കെ, ഇതൊക്കെ കീ കൊടുത്ത് വർക്ക് ചെയ്യുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി ബിൽഡ് ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഈ സെയിം ഐറ്റം എല്ലാം ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. കണ്ടോ ഈ കോഴിക്കുഞ്ഞിനെ കണ്ടോ, ഇതിനെ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ള. ഇതിന് നമ്മൾ അന്ന് കൊടുത്ത വില എന്ന് പറയുന്നത് 120 രൂപയാണ്. ഇവിടെ 100 രൂപയാണ്. 20 രൂപ കുറവുണ്ട്, എന്നാലും അത് വലിയൊരു കുറവ് തന്നെയാണ്. ഈ ഇരിക്കുന്നതൊക്കെ ഒരു 300-350 റേഞ്ചിൽ വരുന്ന ഐറ്റംസാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. മോൺസ്റ്ററിനെ കാണാതെ കണ്ടോ, ഇവനാണ് ഈ കടയിലെ ഏറ്റവും വലിയ മോൺസ്റ്റർ. ഇതിൻ്റെ ടിപ്പൊക്കെ പൊക്കാൻ പറ്റുന്ന ഇതുണ്ട്. എൻ്റെ ഇവിടെ നിന്ന് ഇതിനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുറകുവശം പൊങ്ങി വരും. കണ്ടോ, നല്ല സൂപ്പർ വെയിറ്റ് ആണ് ഇത്. ഇതുണ്ട്, എനിക്ക് തോന്നുന്നു ഇത് ഇന്ത്യൻ മെയ്ഡാന്ന് തോന്നുന്നു. ആനന്ദ് മിനി ട്രക്ക് എന്നാണ് അതിൻ്റെ പേര്. നല്ല സൂപ്പർ വെയിറ്റാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഇത് മോൾഡ് ചെയ്തേക്കുന്നത്. കണ്ടോ, ഇത് വേണമെങ്കിൽ താഴെ വെച്ച് കാണിക്കാവേ. കണ്ടോ, ഇതിൻ്റെ ഇവിടെ ലിവർ ഉണ്ട്. ആ ലിവർ വലിച്ചു കഴിഞ്ഞാൽ ഇത് താഴും. കണ്ടോ, ടിപ്പ് അടയ്ക്കാൻ പറ്റും. പിന്നെ ഇത് ഫ്രിക്ഷനിൽ ഓടുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും, ഫ്രണ്ടിലോട്ടും പുറകിലോട്ടും. പിന്നെ ആ ലിവറിൽ തന്നെ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ടിപ്പ് പൊങ്ങി വരും. കണ്ടോ, ഈ കടയിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മോഡൽ ഇതാണ്. കണ്ടോ, അടിപൊളി സാധനം. ഇത് അടയ്ക്കാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക, ഒറ്റത്താക്കുക, അത്രേ ഉള്ളൂ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 300 രൂപയാണ്. വർത്തി ബൈ ആണേ. ഇപ്പം ഈ ഒരു ടോയ് ഷോപ്പിനെ കുറിച്ച് കണ്ട അഭിപ്രായം എന്ന് പറയാം. ഞാൻ പല പ്രാവശ്യം ഇതുവഴി വണ്ടി ആയിട്ട് ഇങ്ങനെ പോകുമായിരുന്നു. ഈ വണ്ടിയായിട്ട് പോകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ അടുത്ത പ്രദേശത്ത്, അതായത് ഞാൻ കുടുങ്ങൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. പൊൻകുന്ന് ഒരു 7 കിലോമീറ്റർ കൂടെ അപ്പുറത്തു നിന്നാണ് വരുന്നത്. ഇത്രയും വലിയൊരു കട നമ്മുടെ ഈ പ്രദേശത്ത് ഇഷ്ടംപോലെ നമുക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കത്തക്ക രീതിയിൽ, അതുപോലെ വിലക്കുറവുള്ള ഒരു കടയും വേറെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ടോയ്സ് മാത്രം മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുടുങ്ങൂരിൽ നിന്ന് വണ്ടിയായിട്ട് ഇവിടെ വരെ വന്ന. അപ്പോൾ വന്ന് നമ്മൾ മുടക്കുന്ന മുതലിനുള്ള സാധനം നമുക്ക് കിട്ടും. ഇപ്പോൾ ചേട്ടൻ തന്നെ ആണെങ്കിൽ ഇപ്പോൾ ഒരു 2 കൂട് നിറഞ്ഞ സാധനം വാങ്ങിച്ചല്ലേ? എത്ര രൂപയായി? 650 രൂപയാണ്. നമ്മൾ സാധാരണഗതിയിൽ കടകളിലൊക്കെ കയറുവാണെന്നുണ്ടെങ്കിൽ, ചില്ലട്ട കടയിലൊക്കെ കയറുവാണെങ്കിൽ അതിന് വലിയ വാടകയൊക്കെ കൊടുക്കുന്ന കടകളാകുമ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള സാധനത്തിൻ്റെ വിലകളൊക്കെ മേടിക്കുന്നുണ്ട്. ഇവിടെ കൂട്ടിയിട്ട് വയ്ക്കുന്ന ട്രക്കിൻ്റെ ഓൺലൈൻ പ്രൈസ് ഞങ്ങൾ പരിശോധിക്കുകയുണ്ടായി. 599 രൂപയാണ് അതിൻ്റെ പ്രൈസ് തന്നെ പറയുന്നത്, ഓൺലൈൻ പ്രൈസ്. ഞാനിവിടുന്ന് നേരത്തെ ഈ സെയിം വണ്ടികൾ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ലാസ്റ്റിങ് കണ്ടുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ കടയിലേക്ക് വന്നത് തന്നെ. ഞങ്ങൾ 5 മാസം മുമ്പ് ഇവിടുന്ന് വന്ന് കുറേ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു. അപ്പം അതെല്ലാം ഇപ്പോഴും ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്ത് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഞങ്ങളിപ്പോൾ ചാക്ക് നിറച്ച് കുറേ സാധനങ്ങൾ കാണിക്കാവേ. ഇതുണ്ടോ, ഞങ്ങൾ ഈ കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ച. അപ്പോൾ ഈ കടയുടെ പേരാണ് ഗുഡ്വിൻ ടോയ് മാൾ. ലൊക്കേഷൻ എന്ന് പറയുന്നത് കാഞ്ഞിരപ്പള്ളി ഫയർ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. ഇതിലെ പാസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ടോയ്സ് ഒക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, കാഞ്ഞിരപ്പള്ളി ഫയർ സ്റ്റേഷന് ഓപ്പോസിറ്റ്.